നമസ്കാരം. എൻ്റെ കവിത അത് എഴുതാനുണ്ടായ സാഹചര്യം ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ ആലോചിക്കുന്നത് ബിജു റോക്കി കവിതാ ടാക്കീസിൽ ഒരു കവിത ചൊല്ലാൻ ആവശ്യപ്പെട്ടപ്പോഴാണ്. കവിതയും അത് എഴുതാനുണ്ടായ സന്ദർഭവും എല്ലാം വിശദീകരിക്കാൻ പറ്റാത്ത വിധം അവ്യക്തമാണെന്ന് എനിക്ക് മനസ്സിലായത് അപ്പോഴാണ്. ഒരു പുഴ അതിൻ്റെ ഒഴുക്കിനിടയിൽ തടങ്ങളിൽ അവസാദങ്ങൾ അവശേഷിപ്പിക്കുന്ന പോലെ ജീവിതം അതിൻ്റെ യാത്രയിൽ എന്നിൽ അവശേഷിപ്പിച്ചു പോയ എന്തൊക്കെയോ പിന്നീട് കവിതയ്ക്ക് നിമിത്തമായി തീർന്നു എന്ന് പറഞ്ഞ് ഒഴിയുകയാണ് ഞാൻ. കുട്ടിക്കാലത്തെ ആഹ്ലാദകരമായ സമയങ്ങളൊക്കെ വേനൽക്കാലമായതുകൊണ്ടായിരിക്കണം വൈലോപ്പിള്ളിയെപ്പോലെ വേനലിനോട് ഇത്തിരി ഇഷ്ടക്കൂടുതലുണ്ട് എനിക്ക്. കുട്ടിക്കാലത്തെ വേനൽക്കാല ഉച്ച നേരങ്ങൾക്കെല്ലാം നിശബ്ദതയുടെ മുഴക്കമായിരുന്നു. മരങ്ങളുടെ വാർഷിക വലയങ്ങൾ പോലെ ഓരോ വേനൽക്കാലവും എന്നിലുണ്ടാക്കിയ അടയാളങ്ങളായിരിക്കണം പിൽക്കാലത്ത് വേനൽ കുറിപ്പുകൾ എന്ന കവിതയ്ക്ക് നിമിത്തമായി തീർന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കവിത വേനൽ കുറിപ്പുകൾ. വേനൽ വരുമ്പോൾ ഭൂമി കുഞ്ഞു ചെടികളെ ഉറക്കിക്കിടത്തി കരിയിലകൾ കൊണ്ട് പുതപ്പിക്കുന്നു. മരങ്ങളുടെ ഇലകൾ പൊഴിച്ചുകളഞ്ഞ് അനാകർഷകമാക്കുന്നു. ഒന്നുമില്ലാത്ത കലം അടുപ്പത്തു വച്ച് വെറുതെ ഇളക്കിക്കൊണ്ടിരിക്കുന്നു. കുളങ്ങളും കിണറുകളും ഒളിച്ചു വയ്ക്കുന്നു. എല്ലാ യുദ്ധങ്ങളും നേരിടാൻ തന്നാലാവും വിധം സജ്ജമാകുന്നു. ചില യുദ്ധങ്ങൾ കൗശലം കൊണ്ട് ജയിക്കാവുന്നവയാണ്. 2. തലയോളം ഉയർന്ന് കൈനീട്ടി മുറുകെ കെട്ടിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ചു മഴക്കാലത്തെ കുളം. തലയോളം ഉയർന്ന് കൈനീട്ടി മുറുകെ കെട്ടിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ചു മഴക്കാലത്തെ കുളം. അരക്കെട്ടിൽ കെട്ടിപ്പിടിച്ചു പോകരുതേ എന്ന് നിലവിളിച്ചു. പിന്നീട് വേനലിൽ പിന്നെയും താണ് കാലിൽ വീണ് മാപ്പിരന്നു. ഒടുവിൽ പതിയെ പതിയെ പടവുകൾ ഓരോന്നായി ഇറങ്ങി ഇറങ്ങി മറഞ്ഞു. 3. മേശപ്പുറത്തെ മൺകൂജയിൽ മൂക്കുരുമ്മി ഉറങ്ങുകയാണ് വെയിൽ. മേശപ്പുറത്തെ മൺകൂജയിൽ മൂക്കുരുമ്മി ഉറങ്ങുകയാണ് വെയിൽ. പതുങ്ങി വന്ന് ജാലകത്തിനപ്പുറത്തെ അതിൻ്റെ വാലിനെ കുസൃതിയിൽ തോണ്ടിക്കളിക്കുന്നു മരത്തിൻ്റെ നിഴലുകൾ. പതുങ്ങി വന്ന് ജാലകത്തിനപ്പുറത്തെ അതിൻ്റെ വാലിനെ കുസൃതിയിൽ തോണ്ടിക്കളിക്കുന്നു മരത്തിൻ്റെ നിഴലുകൾ. വെയിൽ എണീറ്റ് മടങ്ങുമ്പോൾ കൂജയിലെ തണുപ്പ് അതിൻ്റെ മൂക്കൻ തുമ്പത്തിരുന്ന് കൂടെ പോകുന്നു. വെയിൽ എണീറ്റ് മടങ്ങുമ്പോൾ കൂജയിലെ തണുപ്പ് അതിൻ്റെ മൂക്കിൻ തുമ്പത്തിരുന്ന് കൂടെ പോകുന്നു. 4. സന്ധ്യയ്ക്ക് യാത്ര പറഞ്ഞു പോയിട്ടും മറന്നുവെച്ചതെന്തോ എടുക്കാൻ എന്ന പോലെ ഇടിമിന്നലായി തിരിച്ചു വന്ന് ഭൂമിയെ പുണർന്ന് ഉമ്മ വയ്ക്കുകയാണ് വെയിൽ. സന്ധ്യയ്ക്ക് യാത്ര പറഞ്ഞു പോയിട്ടും മറന്നുവെച്ചതെന്തോ എടുക്കാൻ എന്ന പോലെ ഇടിമിന്നലായി തിരിച്ചു വന്ന് ഭൂമിയെ പുണർന്ന് ഉമ്മ വയ്ക്കുകയാണ് വെയിൽ. ഓർക്കാപ്പുറത്തെ കോരിത്തരിപ്പിൽ എഴുന്നു നിൽക്കുന്നു കൊയ്ത്തു കഴിഞ്ഞ പാടത്തെ നെൽക്കുറ്റികൾ. ഓർക്കാപ്പുറത്തെ കോരിത്തരിപ്പിൽ എഴുന്നു നിൽക്കുന്നു കൊയ്ത്തു കഴിഞ്ഞ പാടത്തെ നെൽക്കുറ്റികൾ. 5. കുളിച്ചു കാൽനീട്ടിയിരുന്ന് തിരകളെ അല്പം പൊക്കി അമ്മിഞ്ഞ കൊടുക്കുകയാണ് കടൽ. ജലത്തിൻ്റെ ഈറ്റുകാലമാണ് വേനൽ. രോമകൂപങ്ങൾ തോറും ഇറ്റുകയാണ് കുഞ്ഞു കടലുകൾ. കുളിച്ചു കാൽനീട്ടിയിരുന്ന് തിരകളെ അല്പം പൊക്കി അമ്മിഞ്ഞ കൊടുക്കുകയാണ് കടൽ. ജലത്തിൻ്റെ ഈറ്റുകാലമാണ് വേനൽ. രോമകൂപങ്ങൾ തോറും ഇറ്റുകയാണ് കുഞ്ഞു കടലുകൾ.